ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC ഇൻസ്പയറിലേക്ക് സ്വാഗതം. ഇതിനു മുൻപ് ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ടൈപ്പ്റൈറ്ററിന്റെ 3ാമത്തെ ക്ലാസ്സിലേക്കാണ് കടക്കുന്നത്. ടൈപ്പ്റൈറ്റർ. ബാക്ക് സ്പേസ് കീ. It is used to type the omitted character. ബാക്ക് സ്പേസ് കീ ഉപയോഗിച്ച് വിട്ടുപോയ അക്ഷരങ്ങൾ പൂരിപ്പിക്കാൻ കഴിയും. ഇറ്റ് ഈസ് യൂസ്ഡ് ടു ടൈപ്പ് ദി ഒമിറ്റഡ് ക്യാരക്ടർ. ദി ക്യാരേജ് മൂവ്സ് വൺ സ്പേസ് ടു റൈറ്റ് സൈഡ് വെൻ ഇറ്റ് ഈസ് പ്രസ്ഡ്. ബാക്ക് സ്പേസ് കീ പ്രസ് ചെയ്യുമ്പോൾ ക്യാരേജ് ഒരു സ്പേസ് റൈറ്റിലേക്ക് മൂവ് ചെയ്യും. ദി ക്യാരേജ് മൂവ്സ് വൺ സ്പേസ് ടു റൈറ്റ് സൈഡ് വെൻ ഇറ്റ് ഈസ് പ്രസ്ഡ്. Shift key and shift lock. Shift key is used to type uppercase character occasionally to release the shift lock. Shift key is used to type uppercase character occasionally to release the shift lock. അക്ഷരങ്ങൾ അപ്പർ കേസ് ലെറ്ററിലേക്ക് മാറ്റുന്നതിനായാണ് ഷിഫ്റ്റ് കീ ഉപയോഗിക്കുന്നത്. അക്ഷരങ്ങൾ അപ്പർ കേസ് ലെറ്ററിലേക്ക് മാറ്റുന്നതിനായാണ് ഷിഫ്റ്റ് കീ ഉപയോഗിക്കുന്നത്. ഷിഫ്റ്റ് കീ ഈസ് യൂസ്ഡ് ടു ടൈപ്പ് അപ്പർ കേസ് ക്യാരക്ടർ ഒക്കേഷണലി ടു റിലീസ് ദ ഷിഫ്റ്റ് ലോക്ക്. ഷിഫ്റ്റ് ലോക്ക് ഈസ് യൂസ്ഡ് ടു ടൈപ്പ് അപ്പർ കേസ് ക്യാരക്ടേഴ്സ് കണ്ടിന്യൂസ്ലി. Shift lock is used to type uppercase characters continuously. തുടർച്ചയായി അക്ഷരങ്ങളെ അപ്പർ കേസ് ലെറ്ററിലേക്ക് മാറ്റുന്നതിനായി ഷിഫ്റ്റ് ലോക്ക് ഉപയോഗിക്കുന്നു. ഷിഫ്റ്റ് ലോക്ക് ഈസ് യൂസ്ഡ് ടു ടൈപ്പ് അപ്പർ കേസ് ക്യാരക്ടേഴ്സ് കണ്ടിന്യൂസ്ലി. ടൈപ്പ് ബാർ കുഷൻ ഓർ റബ്ബർ ബെഡ്. ടൈപ്പ് ബാർ കുഷൻ ഓർ റബ്ബർ ബെഡ്. Arranged under the type faces. ടൈപ്പ് ഫേസുകളുടെ കീഴിലായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. Arranged under the type faces. It reduces the sound while typing. ടൈപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം കുറയ്ക്കുന്നതിനായി ടൈപ്പ് ബാർ കുഷൻ ഉപയോഗിക്കുന്നു. It reduces the sound while typing. It prevents damage to the type bars. ടൈപ്പ് ബാറിനുണ്ടാകുന്ന ഡാമേജ് കുറയ്ക്കാനും ടൈപ്പ് ബാർ കുഷൻ സഹായിക്കും. വേരിയബിൾ ലൈൻ സ്പേസർ. It is used to type on ruled papers, to type chemical formula and fractions, to type algebra signs, and to type double total lines. It is used to type on ruled papers, to type chemical formula and fractions, to type algebraic signs, and to type double total lines. ടൈപ്പ് ചെയ്യുമ്പോൾ കെമിക്കൽ ഫോർമുല, ഫ്രാക്ഷൻസ് എന്നിവ ടൈപ്പ് ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്നതാണ് വേരിയബിൾ ലൈൻ സ്പേസർ. മൂവ്മെന്റ്സ് ഓഫ് റിബൺ ആർ 3 മൂവ്മെന്റ്സ്. മൂവ്മെന്റ്സ് ഓഫ് റിബൺ ആർ 3 മൂവ്മെന്റ്സ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ഓഫ് ലെങ്ത് വൈസ് മൂവ്മെന്റ്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ് ഓർ ബ്രെഡ്ത്ത് വൈസ് മൂവ്മെന്റ്. Automatic reversal movement. ടൈപ്പ് റൈറ്ററിലെ റിബണുകൾ 3 തരത്തിലാണ് മൂവ് ചെയ്യുന്നത്. 1. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ലെങ്ത് വൈസിൽ മൂവ്മെന്റ് കാണിക്കുന്നു. 2. മുകളിലോട്ടും താഴോട്ടും ബ്രെഡ്ത്ത് വൈസായി മൂവ്മെന്റ് കാണിക്കുന്നു. 3. ഓട്ടോമാറ്റിക് റിവേഴ്സലായും മൂവ്മെന്റ് കാണിക്കുന്നു. The link between pinion wheel and the carriage.
the link between pinion wheel and the carriage rack. Carriage rack. പനിയൻ വീലും ക്യാരേജും തമ്മിലുള്ള ലിങ്കിനെ പറയുന്നത് carriage rack എന്നാണ്. Alignment. Forming of letters in a regular line with even space between them. Alignment. Forming of letters in a regular line with even space between them. ടൈപ്പ്റൈറ്ററിൽ ടൈപ്പ് ചെയ്യുമ്പോൾ അക്ഷരങ്ങൾ ഒരേ നിരയിൽ കൃത്യമായി സ്പേസോടുകൂടി വരുന്നതിനെയാണ് അലൈൻമെന്റ് എന്ന് പറയുന്നത്. Number of rubber feet in typewriter. 4. Number of rubber feet in typewriter. Uses. To reduce the sound and prevent the machine from moving while typing. To reduce the sound and prevent the machine from moving while typing. To prevent damage to the key levers. To prevent damage to the key levers. ടൈപ്പ്റൈറ്ററിൽ 4 റബ്ബർ ഫീറ്റുകളാണ് കാണാൻ കഴിയുന്നത്. ഇതിന്റെ ഉപയോഗം നോക്കാം. ടൈപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം കുറയ്ക്കാനായി റബ്ബർ ഫീറ്റ് ഉപയോഗിക്കുന്നു. ടൈപ്പ് ചെയ്യുമ്പോൾ ടൈപ്പ്റൈറ്റർ മൂവ് ചെയ്യാതിരിക്കാനും റബ്ബർ ഫീറ്റ് ഉപയോഗിക്കുന്നു. കീ ലിവർ നശിച്ചു പോകാതിരിക്കാനും റബ്ബർ ഫീറ്റ് സഹായിക്കുന്നു. Number of methods followed in typing. 2. Number of methods followed in typing. 2. They are touch method or blind method. Second, sight method. First, touch method or blind method. Second, sight method. Touch method. Mentally locating the position of the keys by sense of touch without looking at the keyboard. Touch method. Mentally locating the position of the keys by sense of touch without looking at the keyboard. 2 തരത്തിലുള്ള ടൈപ്പിംഗ് മെത്തേഡുകളാണ് ഫോളോ ചെയ്യുന്നത്. ഒന്ന് ടച്ച് മെത്തേഡ് ഓർ ബ്ലൈൻഡ് മെത്തേഡ്. 2 സൈറ്റ് മെത്തേഡ്. ടച്ച് മെത്തേഡ് എന്താണെന്ന് നോക്കാം. ടൈപ്പ്റൈറ്ററിലെ കീകൾ നോക്കാതെ തന്നെ ടൈപ്പ് ചെയ്യാൻ കഴിയുന്നതിനെയാണ് ടച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.